തലമുറകളിലൂടെ പകർന്നു കിട്ടിയ ഭാവനാ സൃഷ്ടികളായ നാടോടി കഥകളാൽ സമ്പന്നമായ രാജ്യമാണ് ഇന്ത്യ. ഇങ്ങനെയുള്ള ത്രസിപ്പിക്കുന്ന കഥകൾ പുനഃസൃഷ്ടിക്കാനാണ് ഈ പരിപാടിയിലൂടെ ശ്രമിക്കുന്നത്. സമൂഹത്തെ കാർന്നു തിന്നുന്ന സാമൂഹ്യത്തിന്മകളെ സാധൂകരിക്കുകയല്ല, മറിച്ച് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ ശക്തമായി അപലപിക്കുകയാണ് ഈ ചാനൽ ചെയ്യുന്നത്. കൂടാതെ ഈ പരിപാടിക്ക് യാഥാർത്ഥ്യവുമായി ഒരു ബന്ധവുമില്ല എന്നും പ്രേക്ഷകർ ദയവായി ഇത് ഒരു ഭാവനാ സൃഷ്ടിയായി കണ്ട് ആസ്വദിക്കണം എന്നും അറിയിക്കുന്നു. അവര് വലിയ തറവാട്ടുകാരാ, സൂര്യവംശികൾ. കൊട്ടാരത്തിൽ താമസിക്കുന്ന ഒരു ഇട്ടുമുട സ്വത്തുണ്ട്. കാറും ലോറിയും ടിപ്പറും അവർക്കില്ലാത്ത എന്താ ഉള്ളേ? അവര് നമ്മള് പറയുന്ന അനുസരിക്കാൻ തയ്യാറാവോ? വർഷങ്ങളായിട്ട് നമ്മള് വിശ്വസിച്ചു വരുന്ന ഒരു കാര്യത്തെ അവര് അന്ധവിശ്വാസമായിട്ടല്ല ഇപ്പോഴും കണക്കാക്കുന്നത്. ഞങ്ങൾ അനുഭവിച്ചത് എന്താണെന്ന് ഞങ്ങൾക്ക് മാത്രമല്ലേ അറിയൂ. എന്റെ മക്കളെ വളർത്താൻ പെട്ട പാട് എന്തൊക്കെ ദുരിതം അനുഭവിച്ചെന്ന് എനിക്ക് മാത്രമേ അറിയൂ. അച്ഛനുണ്ടായിട്ട് പോലും അച്ഛനില്ലാത്ത അവസ്ഥയല്ലേ ഇവിടെ ഉള്ളത്. അവിടെ കിടക്കുന്ന എന്റെ ഭർത്താവ് യജമാന സ്നേഹം കാണിക്കാൻ പുറപ്പെട്ടതാ. എന്നിട്ട് എന്തായി? അവര് കാശുള്ളവരാ. അവരൊക്കെ എന്നും നമ്മളെ പോലെയുള്ളവരെ അടിമകളായിട്ടേ കണ്ടിട്ടുള്ളൂ. എന്നിട്ടിപ്പോ എന്റെ മകനെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. അല്ല, ഞാൻ പറയുന്നത് സത്യമല്ലേ? അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പറ, ഒരു ദിവസം ഇവന്റെ ജീവിതം അവരില്ലാതാക്കുമെന്ന് എനിക്ക് ഉറപ്പാ. എന്റെ അമ്മ ഒന്ന് നിർത്ത്. അമ്മയ്ക്ക് എന്താ കാര്യങ്ങൾ ഇപ്പോഴും മനസ്സിലാവാത്തത്? പ്രദീപങ്ങൾ എന്നെയും അദ്ദേഹത്തിന്റെ മകൻ ദർശനമായിട്ട് യാതൊരു വ്യത്യാസവും കാണിച്ചിട്ടില്ല. ഇത്രയും വർഷമായിട്ട് അച്ഛന്റെ ചികിത്സാ ചെലവ് നോക്കിയതും അതിനെല്ലാം പുറമെ എന്നെ പഠിപ്പിച്ചതിനുള്ള ചെലവുകളും എല്ലാം അങ്കിള് തന്നെയല്ലേ ചെയ്തത്? ആ കുടുംബം നമുക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. ഇതെന്താ അമ്മയ്ക്ക് മാത്രം മനസ്സിലാവാത്തത്? അതേടാ, എനിക്കൊന്നും മനസ്സിലാക്കാനുള്ള കഴിവില്ല, നിനക്കല്ല മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടല്ലോ. അമ്മേ, ആ ദർശൻ പറയും എവിടെയാണെങ്കിലും നീ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് ഒന്ന് വാ, ഇവിടെ ആകെ പ്രശ്നം. നീ ആദ്യം കാര്യം എന്താന്ന് പറ. നീ പെട്ടെന്ന് ഇങ്ങോട്ട് വാ, എല്ലാം പറയാം. അമ്മ എന്നാ വീട്ടിലേക്ക് പോയിക്കോ, എനിക്ക് ദർശനം ഒന്ന് കാണാം. എന്താ എന്തു പറ്റി? എന്താന്ന് എനിക്കറിയില്ല, പക്ഷെ അവിടെ എന്തോ പ്രശ്നമുണ്ട്. ഭരതാ, ചേച്ചി ഇത് കണ്ടില്ലേ? ഞാൻ പറഞ്ഞില്ലേ ഒരൊറ്റ ഫോൺ വന്നത് ഓടിപ്പോയത് കണ്ടില്ലേ? അവര് പിന്നെ എന്ത് കൊടുത്തിട്ടാ ഇങ്ങനെ മയക്ക് വെച്ചിരിക്കുന്നെന്ന് എനിക്കറിയില്ല. അതിനെ പറ്റിയൊക്കെ ഇപ്പൊ പറയണ്ട. ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നം ശബിക്കപ്പെട്ട ആ ക്ഷേത്രമാണ്. അത് തുറക്കപ്പെട്ട് കഴിഞ്ഞു. ആ ക്ഷേത്രത്തിന്റെ രഹസ്യം, ആ താന്ത്രികൻ, ആ കാലാസുരൻ. അല്ല, നിങ്ങൾ ഇത് എങ്ങോട്ടായി പോകുന്ന? എന്തേലും ഒന്ന് പറഞ്ഞിട്ട് പോ. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയുന്നതല്ലേ? പ്രദീപ് സാർ ആണെങ്കിൽ അദ്ദേഹത്തിന്റെ കണ്ണുകൊണ്ട് ഒന്നും കണ്ടിട്ടുമില്ല, അതുകൊണ്ട് തന്നെ വിശ്വസിക്കൂല്ല. ഇനി നമ്മൾ എന്തെങ്കിലും ചെയ്യാന്ന് വെച്ചാ അതിനൊട്ട് നമ്മളെ സമ്മതിക്കൂല്ല. പക്ഷേ ഇനിയിപ്പോ ഇവിടെ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നത്? എന്താ മിണ്ടാ നിൽക്കുന്ന? എന്തെങ്കിലും ഇങ്ങോട്ട് വാടാ. വാതിലിന് പുറകെ നീ എന്താ കേട്ടോണ്ടത്? ഞാനൊന്നും കേട്ടില്ല. ഇത് നല്ല സ്വഭാവമല്ലാന്ന് നിന്നോട് പലവട്ടം പറഞ്ഞിട്ടില്ലേ? മുഴുവനായി കാര്യങ്ങൾ മനസ്സിലാക്കാതെ അത് വിശ്വസിക്കുകയാണെങ്കിൽ അത് നിനക്ക് ആപത്തേ ഉണ്ടാക്കുള്ളൂ. എന്താ തുച്ഛമായ വരുമാനം കൊണ്ട് നിന്നെ ഞാൻ പഠിക്കാൻ അയക്കുന്നത്? ജീവിതത്തിൽ നീ വിജയിക്കട്ടെ എന്ന് കരുതിയിട്ടാ. പക്ഷെ നിനക്ക് അതിലൊന്നും ഒരു ശ്രദ്ധയുമില്ല. ഗായത്രി, നീയെങ്കിലും അവനെ ബുദ്ധി ഉപദേശിക്കേ. പഠിക്കാൻ ഒരു താല്പര്യമില്ലെന്ന് വെച്ചാ? അതിപ്പോ അവൻ കുഞ്ഞല്ലേ, നമ്മളിവിടെ ഉള്ളതുകൊണ്ട് അവൻ ഇങ്ങോട്ട് വന്നതായിരിക്കും. മോനെ, നീ കേറിപ്പോ, നിന്റെ മുറിയിലോട്ട് ചെല്ലേ. ആ ശബിക്കപ്പെട്ട ക്ഷേത്രം തുറന്നിരിക്കുന്നു. അതിനർത്ഥം ഞാൻ ചെറുപ്പം മുതലേ കേട്ടിരുന്ന പഴങ്കഥ വീണ്ടും തുടരുകയാണ്. കാലാസുരന്റെ കഥ. അവൻ ആരായിരുന്നു എന്ന് എനിക്കറിയണം. ഞാനിവിടെ നോക്കിയിട്ട് ആരെയും കാണുന്നില്ലല്ലോ. ഞാനും നോക്കിയിട്ട് ആരെയും കണ്ടില്ല. ഭരത, നീ എന്താ ഈ സമയത്ത് ഇവിടെ? ഡാഡ്, അത് ഭരതനെ ഞാനാ ഇങ്ങോട്ട് വിളിപ്പിച്ചത്. ആ കണ്ണാടിയിൽ എഴുതിയിരിക്കുന്ന ഭരതന്റെ അച്ഛനെ കുറിച്ച്, ഇവനതിനെ കുറിച്ച് എന്തെങ്കിലും അറിയാവുന്ന ചോദിക്കാനാ വിളിച്ചു വരുത്തിയത്. എന്താ നീ പറയുന്നത്? എനിക്ക് മനസ്സിലായില്ല. എടാ, ഇവിടെ ആരോ മീനാക്ഷി ചെറിയമ്മ കഴുത്തി ഞെക്കി കൊല്ലാൻ നോക്കി. രാജന്റെ താമസം അവിടെയാണെന്ന് കണ്ണാടിയിൽ എഴുതി ചോദിച്ചിട്ടുണ്ട്. എന്താ? നീടുവാ, ഞാൻ കാണിച്ചു. പറയൂ ഇൻസ്പെക്ടർ. പ്രദീപ് സാർ, വലിയൊരു പ്രോബ്ലം ഉണ്ട്. എന്താ പറ്റിയത്? വണ്ടി നിർത്തിയ ഉടനെ അവൻ ഞങ്ങളെയൊക്കെ തള്ളി മാറ്റിയിട്ട് പെട്ടെന്ന് ഓടി മറഞ്ഞു. ഞങ്ങൾ എല്ലായിടത്തും അന്വേഷിക്കുന്നുണ്ട്. ദർശൻ, ഭരത, എന്തുപറ്റി ഇവിടെ വന്നത് ആരാന്ന് മനസ്സിലായി? ആരാ വന്നത്? വിനോദ്. വിനോദ്? അവൻ പോലീസിനെ വെട്ടിച്ച് രക്ഷപ്പെട്ടു. ഡ്രൈവർ വിനോദ് എന്റെ
എന്റെ ഭാഗ്യം വളരെ ശക്തമാണ്. കണ്ടില്ലേ, എന്റെ ശരീരഭാഗങ്ങൾ ഒന്നാക്കുവാനുള്ള അവസരം ഒരുങ്ങുന്നത് കണ്ടോ? ഇനി അതിനെ ആർക്കും തടയുവാനാകില്ല. എനിക്കിനി പ്രതികാരം ചെയ്യേണ്ടത് അവനോടാണ്, ആ വിനോദിനോട്. വല്യേട്ടാ, അത് ശരിയല്ല. ഇപ്പൊ വല്യേട്ട റോങ് നമ്പറല്ല. 25 വർഷം മുമ്പത്തെ കാര്യം വല്യേട്ടനൊന്ന് ഓർത്തു നോക്ക്. ഞാനീ പറഞ്ഞ കാര്യത്തിൽ നിന്ന് വല്യേട്ടന് ഹിന്റ് കിട്ടിയോ? ഇന്ന് എന്റെ രാത്രിയാണ്. സുഹാസിനിയും ഞാനും സംഗമിക്കുന്ന രാത്രി. ഇരുപത്തഞ്ചു വർഷം മുമ്പ് വല്യേട്ടൻ അപ്പൊ അവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് നിന്ന് അന്ന് കണ്ടതാ. അവിടെ വെച്ച് അയാൾ പറയുന്നത് അന്ന് കേട്ടതാ. തന്ത്രിയെ വെട്ടിമുറിക്കാനാകും, പക്ഷേ തന്ത്രങ്ങളെ എങ്ങനെയാണ് വെട്ടിമുറിക്കുക? എനിക്ക് ആദ്യ രാത്രി ഇന്ന് അനുഭവിക്കാനാകാത്തതുപോലെ നിന്റെ കുടുംബത്തിലെ ഒരു പെണ്ണും ആദ്യ രാത്രി അനുഭവിക്കുകയില്ല. അത് വിനോദ് തന്നെയായിരുന്നു. പോലീസ് അവനെ തെരയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കും. പക്ഷേ വല്യേട്ടാ, അതെങ്ങനെയാ? നിങ്ങൾ പോയി ഉറങ്ങാൻ നോക്ക്, അതുപോലെ ഭരതൻ വീട്ടിലേക്ക് വരും. അവനെ കണ്ടോ? അവനാണ് ഭരതൻ. ഇവൻ രാജന്റെ മകനാണ്. ഇനി അവന്റെ മകൻ തന്നെ നമ്മളെ അവന്റെ അച്ഛന്റെ അടുത്തേക്ക് കൊണ്ടുപോകും. ഇനി രാജൻ അനുഭവിക്കാനുള്ള സമയമാണ്. ചെല്ല്, അവനെ പിന്തുടര്. ഭരത, താങ്ക്സ്. അവിടെ നീ കൃത്യസമയത്ത് എത്തിയില്ലായിരുന്നെങ്കിൽ അയാൾ എന്നെ കൊന്നു കളഞ്ഞേനെ. അതിനിപ്പോ താങ്ക്സ് പറയേണ്ട കാര്യമൊന്നുമില്ല. കൂട്ടുകാരന്റെ കൂട്ടുകാരി അതും ഒരു കൂട്ടല്ലേ? കൂട്ടാണെന്നോ? ഏത് കൂട്ട്? യു മീൻ ദർശൻ? നോ വേ, അവനൊരു ആംഗിളിലും എന്റെ കൂട്ടുകാരനല്ല. പക്ഷേ നീ ഇപ്പൊ എന്നെ കൂട്ടുകാരി എന്ന് പറഞ്ഞില്ലേ? കൂട്ടുകാരി എന്ന നിലയ്ക്ക് ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചോട്ടെ. അതായത്, ആ വിനോദ് ആരാണ്? അയാൾ ആ ക്ഷേത്രത്തിൽ എന്ത് ചെയ്യായിരുന്നു? ഒരുപാട് വർഷങ്ങളായിട്ട് ആ മനുഷ്യൻ ക്ഷേത്രത്തിനകത്തായിരുന്നെന്ന് പറയുന്നത് കേട്ടു. അതുപോലെ ആ മിററിൽ എന്തായിരുന്നു എഴുതിയിരുന്നത്? എഴുതിയത് ആരാണെങ്കിലും നിന്റെ അച്ഛനെ പറ്റി എന്തിനാ ചോദിച്ചേ? അതിനർത്ഥം 25 വർഷം മുമ്പ് നടന്ന സംഭവങ്ങളെ കുറിച്ചൊന്നും ഗൗരിയുടെ അടുത്ത് ആരും പറഞ്ഞിട്ടില്ല. ഞാനും പറയാതിരിക്കുന്നത് നല്ലത്, അല്ലെങ്കിൽ ഇവിടുത്തെ ടെൻഷനാവും. ഭരത, എന്താ ആലോചിച്ച് നിൽക്കുന്നേ? എന്താ ഇവിടെ എല്ലാവർക്കും ഇത്ര ടെൻഷൻ? എന്താ കാര്യം എന്ന് പറയൂ. എനിക്കറിയാവുന്നത് അവിടെ ഒരു താന്ത്രികൻ ജീവിച്ചിരുന്നു എന്നാണ്. കാലാസുരൻ. അയാൾ നമ്മുടെ ഈ ചെറിയ ഗ്രാമത്തിൽ ഒരുപാട് അരുതായിക ചെയ്തിട്ടുണ്ട്. ദുർമന്ത്രവാദം പോലെ നികൃഷ്ടമായ കാര്യങ്ങൾ. അന്ന് അവിടെ കണ്ട വിനോദ് അവന്റെ സഹായി ആയിരുന്നിരിക്കണം. ആ താന്ത്രികനെ ഗ്രാമവാസികളെല്ലാം ചേർന്ന് വെട്ടി തുണ്ടം തുണ്ടമാക്കിയത്രേ. അയാളുടെ ശരീരഭാഗങ്ങൾ മറവ് ചെയ്യുക എന്ന ജോലി അന്ന് എൻ്റെ അച്ഛനെ ഏൽപ്പിച്ചത്. അന്നാണ് ഞാൻ എൻ്റെ അച്ഛനെ അവസാനമായി സുബോധത്തിൽ കണ്ടത്. അന്ന് രാത്രി എൻ്റെ അച്ഛൻ അനുഭവിക്കേണ്ടി വന്നത്. എന്താ നിന്റെ അച്ഛൻ അനുഭവിക്കേണ്ടി വന്നേ? അതൊക്കെ വിട്ടുകളാ, പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്തെടുക്കുമ്പോ മനസ്സിന് നല്ല വിഷമമുണ്ട്. ഐ ക്യാൻ അണ്ടർസ്റ്റാൻഡ്. നമ്മള് തമ്മില് അതിനധികം നാളത്തെ പരിചയമൊന്നുമില്ല. കുറച്ച് നാളത്തേക്ക് ഞാനിവിടെ ഉണ്ടാവും. എന്നാലും നിനക്ക് എന്നോട് എന്തെങ്കിലും ഷെയർ ചെയ്യാൻ തോന്നുകയാണെങ്കിൽ എപ്പോ വേണമെങ്കിലും വന്ന് കാണാം. വി ആർ ഫ്രണ്ട്സ്. ഒന്നും നിക്കന്റെ അളിയ, നീ എന്ത് പരിപാടി കാണിക്കാൻ പോയേ? സമയത്ത് തന്നെ എനിക്ക് എത്താൻ പറ്റി അല്ലെങ്കിൽ ഇന്ന് നിനക്കറിയോ? എടാ, ഈ പണ്ടത്തെ കാലത്തൊക്കെ ഉണ്ടല്ലോ വലിയ വലിയ പട്ടണത്തിൽ നിന്നുള്ള വലിയ വലിയ ആൾക്കാർ, കാസിനോവ ടൈപ്പ് എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? നല്ല കാശുള്ള പിള്ളേരെ ഈ ചെറിയ ചെറിയ ഗ്രാമത്തിലൊക്കെ വന്നിട്ട് ഇങ്ങനെ പാവപ്പെട്ട ഗ്രാമീണ പെൺകുട്ടികളെ വളച്ച് കാര്യങ്ങളുടെ എസ്കേപ്പ് ആവും. അപ്പൊ ഈ ഗ്രാമത്തിലെ പാവം പെണ്ണുങ്ങൾ അവരുടെ വണ്ടിയുടെ പുറകെ കരഞ്ഞുകൊണ്ട് ഓടും, മുതലാളി മുതലാളി എന്നെ ഉപേക്ഷിച്ചിട്ട് പോവല്ലേ മുതലാളി എന്നും പറഞ്ഞ്. പക്ഷെ ഇപ്പോ കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞു. എങ്ങനെയാന്ന് വെച്ചാ, വലിയ വലിയ പട്ടണത്തിലെ ഇതുപോലത്തെ ഹോട്ട് ചെക്സ് നമ്മുടെ ഇതുപോലത്തെ ചെറിയ ഗ്രാമത്തിൽ വന്ന് നിഷ്കളങ്കരായ പാവപ്പെട്ട ഹാൻസം ചെക്കന്മാരെ വളക്കി. അവരെന്താ പറയാന്നറിയോ? നിനക്ക് എന്നെ പോലത്തെ സുഹൃത്തിനെ ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ഫോൺ ചെയ്യണേ. അതിലൊന്നും വീടല്ലേ, അങ്ങനെ ഞാൻ വീണു പോയാ രാത്രി 12 മണി കഴിയുമ്പോ വലിയ പല്ലക്കുള്ള ചുടല കാളിയുണ്ടല്ലോ, അവര് ചോര മുഴുവൻ ഊറ്റി കുടിച്ച് വഴി തള്ളിയിട്ട് പോവും. മനസ്സിലായ? നീ പിന്നെ തുടങ്ങിയല്ലേ? പിന്നെ തുടങ്ങാനായിട്ട് ഞാൻ അവസാനിപ്പിച്ചില്ലായിരുന്നല്ലോ. എപ്പോ നോക്കിയാലും സ്വന്തം കാര്യം. നിന്റെ ഈ പുതിയ ഫ്രണ്ടിന്റെ അടുത്ത് എന്റെ മേത്ത് വെറുതെ കുറ്റാരോപണം നടത്തലെന്ന് പറ. ഭരത, ഇപ്പൊ പറയുന്നത് നീ കേട്ടല്ലേ? പെടുന്നല്ല, ഞാൻ എപ്പ പറഞ്ഞ കാര്യമേ പറയുന്നത്.
കേൾക്കുന്നുണ്ടോ? രാജൻ നിന്നെ കണ്ടുകഴിഞ്ഞു. ഇനി അവന്റെ മുൻപിലേക്ക് പോകരുത്. ഇനി പോയാൽ അവന്റെ മുൻപിലേക്ക് എനിക്ക് മുഴുവൻ ശരീരത്തോട് വരാൻ സാധിക്കണം. എനിക്ക് എന്റെ ശരീരത്തിന്റെ ഭാഗങ്ങൾ തിരികെ വേണം. ഇനി ഇവനാണത് പറഞ്ഞു തരേണ്ടത്. നമുക്കവനെ കിട്ടിയിരിക്കുന്നു. ഇനി എനിക്ക് എന്റെ ശരീരഭാഗങ്ങൾ തിരിച്ചു കിട്ടും. ഇനി എന്റെ തിരിച്ചു വരവിനുള്ള സമയമായിരിക്കുന്നു. ഞാൻ തിരിച്ചു വരും. പിന്നീടുള്ളത് അന്തിമ വിധിയാണ്. അന്തിമ വിധിയുടെ യാമം. വീട്ടിൽ ടെൻഷൻ ആണെങ്കിലും വീട്ടുകാരുടെ വർത്തമാനം കേട്ടപ്പോ അവരുടനെ കല്യാണം ഫിക്സ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും പെട്ടെന്ന് ചെയ്ത് പോയിട്ടുണ്ട്. ഞാൻ നല്ല ക്ലീൻ പ്ലാനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നാളെ രാവിലെ ആകുമ്പോ താനേ നിന്റെ കല്യാണം മുടങ്ങിക്കോളും. എന്തായാലും ഈ കല്യാണം ഒരു പ്ലാനിംഗും ഇല്ലാതെ തന്നെ മുടങ്ങാൻ പോവാ. കല്യാണം മുടക്കാൻ വേണ്ടി നിങ്ങൾ ഒരു പ്ലാൻ ഉണ്ടാക്കിയില്ലേ? അത് ഞാൻ എല്ലാവരോടും ചെന്ന് പറയാൻ പോവാ. നിന്റെ സോക്കോളുടെ ദർശനം ഉണ്ടല്ലോ, അവൻ പ്രോമിസ് തെറ്റിച്ചിരിക്കുക. അതുകൊണ്ട് ഞാൻ പ്രദീപങ്ങളുടെ നേരിൽ കണ്ട് നിങ്ങളെ രണ്ടുപേരുടെ ഇമേജ് തകർക്കാൻ പോവാ. പിന്നെ കല്യാണം മുടക്കാൻ നിങ്ങൾ ഉണ്ടാക്കിയ പ്ലാനിംഗ് ഇല്ലേ, അത് ഞാൻ എക്സ്പോസ് ചെയ്യും. അങ്ങനെ ഈ കല്യാണം ഞാനായിട്ട് മുടക്കും. എടാ, നീ എന്ത് പരിപാടി കാണിച്ച? അവളത് വലിയോട് പറയാൻ വേണ്ടി പോവാ. അങ്കിൾ, വേണ്ട വേണ്ട, എന്റെ അടുത്തേക്ക് വരണ്ട. വേണ്ട വേണ്ട വേണ്ട, എന്താ ചെയ്യരുത്? വേണ്ട വേണ്ട, എന്റെ അടുത്തേക്ക് വരരുത്. വേണ്ട, എല്ലാരും കൊല്ല വന്നാണോ? എല്ലാരും കൊല്ല വന്നാണോ? വേണ്ട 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 വേണ്ട, എന്നും ചെയ്യരുത്, എന്നും ചെയ്യരുത്. വരണ്ട വരണ്ട വരണ്ട, എന്റെ അടുത്തേക്ക് വരണ്ട. അമ്മേ, അഥവാ രാജൻ ഇപ്പൊ അവന്റെ വീട്ടുകാരോട് എന്റെ കാര്യത്തെ പറ്റി പറഞ്ഞാൽ എല്ലാ രഹസ്യങ്ങളും പുറത്തറിയും. മടങ്ങി വരാനുള്ള എന്റെ എല്ലാ വഴികളും അടയും. അവനെ കൊല്ലും, അവനെ കൊല്ല വന്നെ കൊല്ലും, കൊല്ലും. എനിക്കത് വേണ്ടത് പറഞ്ഞില്ലേ? പേടിക്കണ്ട, ഇവിടെ ഞാനല്ലേ ഉള്ളത്. ഇവിടെ വന്ന അച്ഛൻ ആരും ഒന്നും ചെയ്യില്ല. സമാധാനായിട്ടിരിക്കെ, ഞാൻ അവിടെ മുറി പോയി നോക്കിട്ട് വരാം. അച്ഛൻ സമാധാനിക്കും. ഞാൻ പറഞ്ഞു വിശ്വസിക്കും. ആരും ഇല്ല, അപകടകാരിയാ, ഭയങ്കര അപകടകാരിയാ.
നിങ്ങളെ ഇനി ഒരു ശക്തിക്ക് മാത്രമേ രക്ഷിക്കാൻ കഴിയൂ. നിന്റെ കൈ കിട്ടിക്കോ. കൈ കാണിക്കാം നിന്റെ കൈ കാണിക്കാം. ഇത് ഇത് കെടുത്തരാം. ഇതിന് മാത്രമേ നമ്മളെ രക്ഷിക്കാൻ പറ്റൂ. എന്റെ കയ്യിലൂടെ കെടുത്താം. കേൾക്കുന്നുണ്ടോ? രാജൻ നിന്നെ കണ്ടുകഴിഞ്ഞു. ഇനി അവന്റെ മുൻപിലേക്ക് പോകരുത്. ഇനി പോയാൽ അവന്റെ മുൻപിലേക്ക് എനിക്ക് മുഴുവൻ ശരീരത്തോട് വരാൻ സാധിക്കണം. എനിക്ക് എന്റെ ശരീരത്തിന്റെ ഭാഗങ്ങൾ തിരികെ വേണം. ഇനി ഇവനാണത് പറഞ്ഞു തരേണ്ടത്. എന്താ മോളെ ഗൗരി? അങ്കിൾ, അത് എനിക്ക് അങ്കിളിനോട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. അതായത്, നമ്മുടെ ഇവിടെ ഇപ്പൊ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കല്ലേ. എല്ലാരും നല്ല ടെൻഷനിലായിരിക്കും. പക്ഷെ അങ്കിള് ടെൻഷൻ ആവേണ്ട കാര്യമില്ല. എല്ലാം പഴയതുപോലെ നോർമൽ ആകും. ആ വിനോദിനെ പോലീസും പിടിക്കും. രക്ഷപ്പെട്ട് ഇവിടെ പോവാനാ. ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ്. നിങ്ങൾക്ക് എന്താ ഉറങ്ങാൻ സമയമായില്ലേ? അത് ഞാൻ ഈ വിനോദിനെ പറ്റി വല്ല വിവരവും കിട്ടുമെന്ന് നോക്കാനായിട്ട് ബാക്ക്ഗ്രൗണ്ട് ഒന്ന് ചെക്ക് ചെയ്യായിരുന്നു. ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ്. ഇപ്പഴാ ശ്വാസം വീണല്ലേ. എൻ മൊമെന്റിൽ സോറി മെസ്സേജ് ചെയ്തില്ലേ, അതുകൊണ്ടാ ഞാൻ വെറുതെ വിട്ടത്. അല്ലെങ്കിൽ അങ്കിളി നിന്നെ വെറുതെ വിടില്ലായിരുന്നു. നീ എന്നോട് ചെയ്ത കാര്യം അതിന് നിനക്ക് ശിക്ഷ കിട്ടണമായിരുന്നു. പക്ഷെ അങ്കിളിന് കിട്ടാൻ പാടില്ലല്ലോ. നീ ഒരു ഡയലോഗ് പറയാറില്ലേ, നിനക്ക് എന്നെ അറിയാന്നൊക്കെ. നിനക്ക് ശരിക്കും എന്നെ അറിയാമായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും അങ്കിളിനോട് അങ്കിളുടെ മനസ്സ് വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള ഒന്നും പറയില്ലെന്ന് നീ മനസ്സിലാക്കിയെന്നെ. മനസ്സിലായോ? അച്ഛൻ എന്തിനാ ഇപ്പൊ ഞങ്ങളുടെ കയ്യിൽ രക്ഷ കെട്ടിയത്? അതിന് അതിന് മാത്രം എന്തിനെ രക്ഷിക്കാൻ പറ്റുമോനെ? കയ്യാ, അത് മുറിച്ചപ്പോഴും ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ. എന്റെ ശരീരത്തിലെ ഈ മൂന്ന് ഭാഗങ്ങൾ ഒന്നാകുമ്പോൾ അന്ന് ഞാൻ തിരിച്ചു വരും. നിന്റെ കയ്യിലും ആ രക്ഷ കെട്ടിയിട്ടില്ലേ? എല്ലാരും കെട്ടണേ മാത്രമല്ല എല്ലാവരെയും കൊല്ലും. അഞ്ജലി, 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 ഇവിടെ തന്നെയുണ്ട്. പോയിട്ടില്ല, നമ്മളെ എല്ലാവരെയും കൊല്ലാൻ വേണ്ടി തന്നെയുണ്ട്. ചെയ്യണം, എല്ലാരും കൊല്ലും, എല്ലാരും കൊല്ലും. എന്നെ മാത്രമല്ല, നമ്മളെ എല്ലാരും കൊല്ലും. കുത്തിവെച്ചോടക്കല്ലേ? ഉറങ്ങുമ്പോ ഉറങ്ങുമ്പോ അതുകൊണ്ട് കൊല്ലും. അതൊക്കെ കുഴിച്ചിടാൻ വേണ്ടിയാ അവര് നിന്റെ അച്ഛനെ പറഞ്ഞു വിട്ടത്. അവർക്കൊന്നും അറിയേണ്ട കാര്യമില്ലല്ലോ. എന്റെ ജീവിതമാണല്ലോ നശിച്ചത്. വന്നതാവും. അത് തന്നെ അഞ്ജലി, അത് തന്നെയാടാ അതും പേടിച്ചത്. കേൾക്കുന്നുണ്ടോ? രാജൻ നിന്നെ കണ്ടുകഴിഞ്ഞു. ഇനി അവന്റെ മുൻപിലേക്ക് പോകരുത്. ഇനി പോയാൽ അവന്റെ മുൻപിലേക്ക് എനിക്ക് മുഴുവൻ ശരീരത്തോട് വരാൻ സാധിക്കണം. എനിക്ക് എന്റെ ശരീരത്തിന്റെ ഭാഗങ്ങൾ തിരികെ വേണം. ഇനി ഇവനാണത് പറഞ്ഞു തരേണ്ടത്. ഡോക്ടർ സാറേ, എന്റെ അച്ഛന്റെ അസുഖം മാറ്റിത്തരണേ. ഓർമ്മയുള്ളപ്പോ മുതൽ അച്ഛന്റെ ഈ അവസ്ഥ ഞാൻ കാണുന്നതാ. 25 വർഷം മുമ്പ് അച്ഛൻ എന്താ സംഭവിച്ചതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ആ ഒരു സംഭവം കൊണ്ട് തന്നെയായിരിക്കും എന്റെ അച്ഛന് ഭ്രാന്തായത്. രാജൻ ഭ്രാന്തനായെന്നോ? ഇല്ല, അങ്ങനെ സംഭവിക്കരുത്. അവന് മാത്രമേ എന്റെ ഉടലെവിടെയെന്നും ശിരസ് എവിടെയെന്നും അറിയാവൂ. പക്ഷേ ഈ ഭ്രാന്തന് അതെല്ലാം എങ്ങനെയാണ് പറയാൻ സാധിക്കുക? അന്ന് രാത്രി ഞാൻ അവനെ ആക്രമിച്ചല്ലോ. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം. ഇനി ഇവൻ എങ്ങനെയാണ് ആ സ്ഥലങ്ങൾ കാണിച്ചു തരിക? എനിക്കെന്റെ മുഴുവൻ ശരീരവും വേണം. എന്റെ ശരീരഭാഗങ്ങൾ എവിടെയാണ്? എവിടെയാണെങ്കിലും എനിക്കത് കണ്ടെത്തിയേ മതിയാകൂ. പൊട്ടിച്ചിരിക്കുന്ന എനിക്ക് ഉറക്കം വന്നിട്ട് വൈകൊന്നും മിണ്ടാതിരിക്കുന്നു. നോക്കുന്നേ
ചേച്ചിയുടെ ആ ഭ്രാന്തൻ കാമുകം ഫോൺ ചെയ്യുന്നുണ്ട്. ഞാൻ ഈ ചെറുക്കൻ എന്താ ചെയ്യേണ്ടെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. കോളേജിൽ നിന്ന് തുടങ്ങിയത്, അതിനുശേഷം പല തവണ എനിക്ക് ഇഷ്ടമല്ല എന്നുള്ള കാര്യം ഞാൻ വെട്ടിത്തുറന്ന് പറഞ്ഞതോ. അവന്റെ വിചാരം ഞാൻ നാണം കുടുങ്ങിയിട്ട് അപരയായെന്ന് അറിയപ്പോലെ പറയുന്ന, പക്ഷെ അതല്ല സത്യം. ആക്ച്വലി അവന്റെ വിചാരം എന്താണെന്നറിയോ, വലിയ കാശരനല്ലേ, അവനെ പോലെ വെളുത്തിരുന്നു കഴിഞ്ഞാൽ ലോകത്തിലുള്ള പൊമ്പിളാരൻ മുഴുവൻ അവന്റെ പിറകെ പോകുന്ന. എനിക്കാണെങ്കിൽ അവന്റെ മുഖം കാണുമ്പോ ഛർദ്ദിക്കാൻ വരും. അവനെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്ക പ്ലീസ്. ചേച്ചി, ചേച്ചിക്ക് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാൻ അറിയാത്തോണ്ടാ. ബി മൈ ഗസ്റ്റ്, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി പ്ലീസ്. നോ വേ, എനിക്ക് ആ സൈക്കോനോട് ഒരു മിനിറ്റ് പോലും സംസാരിക്കാൻ പറ്റില്ല. ഞാൻ പോവാ. ആക്ച്വലി നിന്നെ കൊണ്ട് അതിന് പറ്റൂ, ഒരു ചെറുചാട്ട് എടുത്താ മതി. ഫൈൻ ചേച്ചി, എനിക്കറിയാം ചേച്ചിക്ക് എന്നെ നന്നായിട്ട് അറിയാന്ന്. അതുപോലെ എനിക്കും ചേച്ചിയെ നന്നായിട്ട് അറിയാം. പിന്നെ ഈ ഹൊറിബിൾ ടാസ്ക് ഇന്ന് എനിക്ക് തന്നില്ലേ ചലഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ട്, അത് ഞാനിപ്പോ ആക്സെപ്റ്റ് ചെയ്യാണ്. ചലഞ്ചിന് വേണ്ടിയല്ല, എന്റെ ചേച്ചിക്ക് വേണ്ടി. ഹായ്. ഹേയ് ഡാർലിംഗ്. എന്തൊക്കെയുണ്ട് പ്രിയ വിശേഷങ്ങൾ? ഹായ് നു, നീ എന്നെ മിസ് ചെയ്യുന്നുണ്ടല്ലേ. ആക്ച്വലി എന്താന്ന് വെച്ചാലേ, ഇത് ഗൗരി ഹിയർ. ചേച്ചി, ഞാൻ ഫോൺ എക്സ്ചേഞ്ച് ചെയ്തിരിക്കുക. അതായത് ഇനി എപ്പോഴെങ്കിലും ചേച്ചിയോട് സംസാരിക്കണം തോന്നിയാ എന്റെ നമ്പറിലേക്ക് വിളിച്ചാ മതി. ഓക്കെ, എന്റെ നമ്പർ എടുത്തോ. ഓ കം ഓൺ ബേബ്, നമ്പർ നിന്റെ ആണെങ്കിലും അവളുടെ ആണെങ്കിലും അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. കരുണയായിട്ട് ബന്ധമുള്ള എല്ലാ സാധനങ്ങളും എന്റെയാണ്. ഓക്കെ ബൈ ചേച്ചി, അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ ഇവൻ എങ്ങനെ ഒഴിവാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓൾ ദി ബെസ്റ്റ്. എന്താണെങ്കിലും നന്നായിട്ട് പ്ലാൻ ചെയ്തിട്ട് വേണം ചെയ്യാൻ. ബൈ, താങ്ക്യൂ. ഇനി കിടന്ന് ഉറങ്ങിക്കോ. സോറി, എനിക്കിപ്പോ സമയമല്ല. അതിനേക്കാൾ ഇമ്പോർട്ടന്റ് ആയ പല കാര്യങ്ങളും ചെയ്യാനുണ്ട്. ഇനി എന്തെങ്കിലും അർജന്റ് ആണെങ്കിലേ എന്റെ വാതിലിന് പുറത്ത് എഴുതി വെച്ചാ മതി. സമയം കിട്ടുകയാണെങ്കിൽ ഞാൻ വായിച്ചോളാം. ഓക്കെ ബൈ. ഹായ് ഡിയർ. ഈ അങ്കിളിന് ഭ്രാന്തൊന്നുമില്ല. ഭ്രാന്തനായ ഒരാൾക്ക് ഈ രീതിയിൽ സംസാരിക്കാൻ കഴിയില്ല. എനിക്ക് ഭ്രാന്തൊന്നുമില്ല. ആ താന്ത്രികന്റെ ശരീരം മൂന്ന് ഭാഗങ്ങളായാണെന്ന് വെട്ടിമുറിച്ചത്. നമ്മുടെ ക്ഷേത്രത്തിൽ അവന്റെ തല ഞാൻ മറവ് ചെയ്തു, പിന്നെ അവന്റെ ശരീരം.